ഗൈസ്, നമ്മളുടെ ഇടുക്കിയിൽ ആനക്കുളത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും കാണുന്ന ഒരു കാഴ്ച കാണിച്ചു തരട്ടെ. വായോ. അടിമാലി മൂന്നാർ റൂട്ടിലെ കല്ലാറിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ അകലെയായിട്ടാണ് ആനക്കുളം എന്ന കൊച്ചു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കാടിനോട് ചേർന്ന് കിടക്കുന്ന ഇവിടെ സ്ഥിരമായി ആനകൾ വെള്ളം കുടിക്കാനായി വരുന്നത് കൊണ്ടാണ് ആനക്കുളം എന്ന പേര് വന്നത്. ഈ കാണുന്ന ആനകൾ വെള്ളം കുടിക്കുന്ന പുഴയുടെ അപ്പുറം എറണാകുളം ജില്ലയും ഇപ്പുറം ഇടുക്കി ജില്ലയുമാണ്. സ്ഥിരമായി ഒരേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഈ കാട്ടാനക്കൂട്ടം വെള്ളം കുടിക്കുന്നത്. ഈ പുഴയിലെ ഒരു പാറയുടെ സമീപത്ത് നിന്ന് വരുന്ന കുമിളകൾക്ക് ഉപ്പുരസമുണ്ടെന്നും ആ ജലം കുടിക്കാനാണ് സ്ഥിരമായി ആനകൾ ഇവിടെ എത്തുന്നതെന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത്.